അന്നേരം സൺറൂഫ് ഒന്നും ആരും കണ്ടു ഞെട്ടണ്ട. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗോൾഡൻ ഹെലികോപ്റ്ററാണ്. അതായത് ദുബായ് എയർ ഷോയുടെ ഒരു അട്രാക്ഷനാണ് ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 200 സർവീസബിൾ എയർക്രാഫ്റ്റിൻ്റെ ഇടയിലൂടെ നമ്മൾ ഓടി ഒരു ഗിന്നസ് റെക്കോർഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെലികോപ്റ്റർ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു എയർ ഷോയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഇത്രയും സർവീസബിൾ എയർക്രാഫ്റ്റോട് ഒരു റൺവേ പ്രോഗ്രാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്ര നിമിഷത്തിലൂടെയാണ് നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ട്. അഭിഷേക് ഭായി അച്ഛ ഓടുന്നുണ്ട്.